إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മുഴുവൻ ഉദ്ദേശങ്ങളും അല്ലാഹു ജഗന്നേന്താവായ അല്ലാഹു തആല സ്വീകരിച്ച് അർഹമായ പ്രതിഫലങ്ങൾ നൽകട്ടെ. എല്ലാവിധേനയും അല്ലാഹു തആല ഖൈറും ബറക്കത്തുകളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കടങ്ങൾ എല്ലാം അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ എല്ലാവരും പരസ്പരം നമ്മുടെ ഈ മജ്ലിസ് നമ്മൾ സ്ഥിരമായി ഏതൊരു കാര്യവും നമ്മൾ സ്ഥിരമായി ചെയ്യുമ്പോഴാണ് അതിൻ്റെ പ്രതിഫലങ്ങളും അതിൻ്റെ ഫലങ്ങളും നമ്മുടെ ജീവിതത്തിൽ കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ ഏതൊരു കാര്യവും നാം സ്ഥിരമായി കൊണ്ടുപോയാലാണ് നമുക്കതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിക്കിട്ടുന്നത്. അത് ഏത് വിഷയമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നോമ്പിൻ്റെ ആണെങ്കിലും നിസ്കാരത്തിൻ്റെ ആണെങ്കിലും ദിക്റിൻ്റെ ആണെങ്കിലും എല്ലാ വിഷയങ്ങളും അങ്ങനെയാണ്. പതിവായി ചെയ്യണം. തർക്കുൽ ആദത്തി മുസീബത്തുൻ, നമ്മൾ പതിവായി ചെയ്യുന്ന ഒരു കാര്യം ഇടയ്ക്ക് ഇല്ലാതാക്കിയാൽ അതിലൂടെ എന്തെങ്കിലും മുസീബത്തുകൾ വന്നു ചേരുമെന്ന മഹാന്മാരുടെ വചനം അങ്ങനെ.
അതുകൊണ്ട് പതിവായി നാം ഇത് ചെല്ലാൻ ആരും മറന്നു പോകരുത്. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം നാം ചൊല്ലുന്ന സമയം. അതുപോലെ തന്നെ ഭയഭക്തിയോടെയും നിസ്കാരം നിലനിർത്തുന്നവരായ നിലയിലും ഓരോ ചെയ്തുകൊണ്ടും ഒക്കെ ഇരുന്നാൽ വലിയ ഫലങ്ങളുണ്ടാകും. ഏതായാലും അല്ലാഹു തആല നമുക്കെല്ലാം ഈ മജ്ലിസിലൂടെയും മറ്റുമൊക്കെ അല്ലാഹു ധാരാളം ഫലങ്ങൾ അല്ലാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ദുആ വസിയത്തുകൾ അറിയിച്ചവർ പലരും പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ കൊണ്ടാണ്. അല്ലാഹു അവരുടെ ഉദ്ദേശങ്ങളെല്ലാം അറിയുന്നവൻ നാഥനായ അല്ലാഹുവാണ്. പൂർണ്ണമായും അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. വീടില്ലാത്തവരുണ്ട്, അവർക്ക് അല്ലാഹു വീട് കൊടുക്കട്ടെ. തുടങ്ങാത്തവരുണ്ട്, തുടങ്ങാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അല്ലാഹു അനുകൂലമാക്കി കൊടുക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി النفاثات بالعقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമർറാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വീടുകളിലും എല്ലാവിധ ഖൈറുകളും ബറക്കത്തുകളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ആ ഭവനങ്ങളിൽ, ആ വീടുകളിലുള്ള മുഴുവൻ ദോഷങ്ങളും ഷർറുകളും മുഴുവൻ മുസീബത്തുകളും തട്ടി നീക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും നിനക്കിഷ്ടപ്പെട്ട ദാസന്മാരിലും ദാസിമാരിലും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളുണ്ട്. അല്ലാഹുവേ, ആ പ്രയാസങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു മജ്ലിസിൽ എല്ലാ ദിവസങ്ങളിലും പങ്കെടുക്കുന്നത്. അല്ലാഹുവേ, ഒരുപാട് ആളുകൾക്ക് വിഷമങ്ങൾ മാറ്റിക്കൊടുത്ത മജ്ലിസാണ്. അതുപോലെ തമ്പുരാനെ, ഞങ്ങളുടെയും വിഷമങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നിനക്കറിയുമല്ലോ റബ്ബേ, അതെല്ലാം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. ആവശ്യങ്ങൾ ഏറെയുണ്ട് തമ്പുരാനെ. നിന്റെ അടുക്കലാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിന്നിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ തമ്പുരാനെ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഇറങ്ങിത്തിരിച്ച കാര്യങ്ങളിലെല്ലാം നീ ഖൈറും ബറക്കത്തും അഭിവൃദ്ധികളും നൽകണേ അല്ലാഹ്. എല്ലാവിധേന ഷർറുകളിൽ നിന്നും അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളുടെ കച്ചവടങ്ങളെയും എല്ലാം നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. കണ്ണേറുകാരുടെ കണ്ണേറിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാഹ്. സാഹിരീങ്ങളുടെ സിഹറിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാഹ്. മാക്കിരീങ്ങളുടെ മക്കറിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാഹ്. വാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് രക്ഷ നൽകണേ തമ്പുരാനേ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാവിധേനയും മുഴുവൻ ഷർറുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ രക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ റഹ്മാനെ, ഈ മജ്ലിസിലുള്ള ധാരാളം ആളുകളും രോഗികളാണ്. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാഹ്. പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
എല്ലാവിധേനയും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അല്ലാഹ്, നീയാണ് കടത്തിന് പരിഹാരം കൊടുക്കുന്നവൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധേനയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ വാങ്ങിയിട്ടുള്ള കടങ്ങളാണ്. അതൊന്ന് വീട്ടി തീർക്കുവാനുള്ള വഴികൾ പെട്ടെന്ന് കാണിച്ചു തരണേ അല്ലാഹ്. പെട്ടെന്ന് കാണിച്ചു തരണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, ഖൈറാത്തുകളൊക്കെ നീ അടുപ്പിച്ചു തരണേ അല്ലാഹ്. അശ്റാറുകളൊക്കെ നീ തട്ടി നീക്കണേ തമ്പുരാനെ. എല്ലാവിധേനയും ബലാ മുസീബത്തുകളെല്ലാം നീ ദൂരീകരിക്കണേ അല്ലാഹ്. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് റഹ്മാനെ, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ഹലാലായ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വീടിന്റെ പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റഹ്മാനെ, അവർക്ക് നീ റഹ്മാനെ പടച്ച തമ്പുരാനെ എത്രയും പെട്ടെന്നത് തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാരുണ്ട്, അവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരീക്ഷ എഴുതുന്ന മക്കളുണ്ട് റഹ്മാനെ, അവർക്ക് നീ അവരുടെ പരീക്ഷകൾ ഉന്നത വിജയം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രവാസികളായ സഹോദരന്മാരുണ്ട് റഹ്മാനെ, സഹോദരിമാരുണ്ട്, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ, അനുയോജ്യമായ ജോലി പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രവാസികളും അതുപോലെ നാട്ടിലുമൊക്കെ നിൽക്കുന്നവർ, ജോലിയില്ലാത്തവരാരെല്ലാം ഉണ്ട്, അവർക്ക് അനുയോജ്യമായ തൊഴിൽ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ആവശ്യമായതെല്ലാം അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ധാരാളം സ്വലാത്തുകൾ ഈ മജ്ലിസിലൂടെ അറിയിക്കുന്നവരുണ്ട്. 44,444 സ്വലാത്തുകൾ അറിയിച്ചവർ വരെയുണ്ട്. അല്ലാ തമ്പുരാനെ, അവരുടെ രോഗങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും എല്ലാം നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്. അവിടുത്തെ ചാരത്തെത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ മരിക്കുന്ന സമയം കാമിലായി ഈമാൻ തന്ന് മരിപ്പിക്കണേ അല്ലാഹ്. മോശപ്പെട്ട മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങളൊന്നും ഞങ്ങൾക്കാർക്കും നൽകല്ല അല്ലാഹ്. ആഖിബത്ത് നന്നായി മരിക്കുന്നവരിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ ദുആഇനെ നീ ഖബൂലാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. മുഅ്മിനീങ്ങളെ എല്ലാവരും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. മുഴുവൻ കാര്യങ്ങളിൽ അല്ലാഹു തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ വസിയത്തുകൾ എല്ലാ ദിവസങ്ങളിലും അറിയിക്കാനും ഓർമ്മയുണ്ടാകണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.